ഹൈ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പം ട്രെൻഡിങ് കേക്കിൽ ഏറ്റവും കൂടുതൽ എനിക്ക് സെയിൽ കിട്ടുന്ന ഒരു കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്ന് നിൽക്കുന്നത്. ഒട്ടുമിക്ക ആൾക്കാരും കഴിച്ചിട്ടുള്ള ഒരു കേക്ക് ആയിരിക്കും കേട്ടോ അത്. കാരണം ഇത് ഇറങ്ങിയിട്ട് കുറച്ച് കാലമൊക്കെ ആയി. ഇപ്പോഴും ആൾക്കാർ റിപ്പീറ്റ് അടിച്ച് കഴിക്കുന്ന ഒരു കേക്കാണ് കേട്ടോ അത്. അപ്പം അത്രയും ടേസ്റ്റ് ആണെന്നാണ് എൻ്റെ കസ്റ്റമേഴ്സൊക്കെ ഇതിനെക്കുറിച്ച് പറയാറുള്ളത്. ചില കസ്റ്റമേഴ്സൊക്കെ വീണ്ടും വീണ്ടും തന്നെ ഓർഡർ ചെയ്യുമ്പോൾ ഞാൻ അവരടുത്ത് പറയാറുണ്ട് കേട്ടോ, നിങ്ങൾക്കൊന്ന് മാറ്റി പിടിച്ചിടും, വേറെയും കേക്കുകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അവർ പറയുന്നത് അവർക്ക് കഴിച്ചതിൽ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് തോന്നിയിട്ടുള്ള ഒരു കേക്ക് ഇതാണെന്ന്, ഇത് മാറ്റി പിടിക്കാൻ തോന്നുന്നില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പം ഞാൻ ഓവറായിട്ട് ഇതിന് ബിൽഡപ്പ് ഒന്നും കൊടുക്കണില്ല. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ഏതാ കേക്ക് എന്നുള്ളത്. വാനിലയുടെയും അതുപോലെ ചോക്ലേറ്റിൻ്റെയും സ്പഞ്ച് കേട്ടിട്ടുണ്ടെങ്കിൽ ആർക്കായിരുന്നു മനസ്സിലാവും ഇത് നമ്മുടെ പ്രിയപ്പെട്ട ബാഞ്ചോ കേക്ക് തന്നെയാണ് ഗൈസ്. കഴിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്നറിയാമെന്നാലും പറയാണ്, കഴിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റ് ഉള്ള കേക്കാണ് ബാഞ്ചോ കേക്ക്. പിന്നെ നമുക്ക് ബാഞ്ചോ കേക്ക് രണ്ട് ടൈപ്പായിട്ട് ഉണ്ടാക്കാം. നമ്മൾ വാനിലയുടെ ഇടയിൽ ചോക്ലേറ്റ് വെച്ചിട്ടുണ്ടാക്കുക, അല്ലെങ്കിൽ ചോക്ലേറ്റിൻ്റെ ഇടയിൽ വാനില വെച്ചിട്ടുണ്ടാക്കുക കേട്ടോ. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടേണ്ടത് ഈ ഒരു ടൈപ്പാണ്, വാനിലയുടെ ഇടയിൽ ചോക്ലേറ്റ് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഓർഡർ കിട്ടേണ്ടത് എന്ന് പറയുമ്പോൾ ഞാനെപ്പോഴും ഉണ്ടാക്കേണ്ട ഈ ഒരു ടൈപ്പ് തന്നെയാണ്. നമുക്കിപ്പോൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് ഇന്ന രീതിക്ക് വേണമെന്നൊന്നും ആരും പറയാറൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണ് അതിന് എനിക്ക് ഏറ്റവും കൂടുതൽ നല്ല അഭിപ്രായം കിട്ടാറുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ചോക്ലേറ്റ് പ്രേമികളാണ് നമ്മുടെ ബാഞ്ചോ കേക്ക് ഓർഡർ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ചോക്ലേറ്റിൻ്റെ ഇടയിൽ വാനില വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അത് കൂടുതൽ ഇഷ്ടാവും. കേക്കിൻ്റെ ഐസിങ് കഴിഞ്ഞു നമ്മൾ ഫിനിഷിങ്ങിലോട്ട് ഇതാ കടന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ കേക്ക് സെയിൽ ചെയ്യണതിൻ്റെ തലേദിവസമാണ് ഇപ്പോൾ ഐസിങ് ചെയ്തിട്ട് ഫിനിഷിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസം നമുക്ക് ഡെക്കറേഷൻ ചെയ്തിട്ട് മോർണിംഗ് തന്നെ കൊടുക്കാമെന്നുള്ള രീതിക്കാണ് കേട്ടോ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് നമുക്ക് അപ്രതീക്ഷിതമായിട്ട് ഒരു അടി കിട്ടിയത്. ഇതാ കറണ്ട് അങ്ങോട്ട് പോയി. കറണ്ട് അങ്ങോട്ട് പോയിട്ട് പിന്നെ അവിടുന്ന് കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ കറണ്ട് വന്നത്. അപ്പോൾ ഞാൻ വരുന്നില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ നാളെ തന്നെ ചെയ്യാമെന്നുള്ള രീതിക്ക് നിൽക്കുകയായിരുന്നു. പിന്നെ ടെൻഷൻ ഉണ്ടായിരുന്നു, ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുക്കേണ്ടതല്ലേ. നൈറ്റ് ഒരു 12 മണി വരെ ഞാൻ കറണ്ട് വരണ്ടെന്ന് നോക്കിയിട്ട് കാത്തിരുന്നു കേട്ടോ. എന്നിട്ടും വരാത്ത കണ്ടപ്പോൾ എന്നാൽ ശരി എന്നാൽ നാളെ ചെയ്യുക എന്തെങ്കിലുമൊക്കെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ആ കറണ്ട് അങ്ങോട്ട് വന്നു. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, ഇനി നാളേക്കാക്കിയിട്ട് വെക്കണ്ടല്ലോ. അപ്പോൾ ഇതും കൂടി അങ്ങോട്ട് കഴിഞ്ഞിട്ട് കെടുക്കാമെന്ന് വിചാരിച്ച് അതിനുശേഷം വീണ്ടും നമ്മൾ നമ്മുടെ പരിപാടികൾ സ്റ്റാർട്ട് ആക്കിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വൈറ്റ് ചോക്ലേറ്റ് കണാശ കൊടുത്തിട്ടുണ്ട്. മോൾ ഭാഗം മാത്രം ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത് വേറൊരു വിറ്റാണ്. നമ്മൾ കറണ്ട് പോയ സമയത്ത് സ്റ്റൗവിലായിരുന്നു കേട്ടോ ചോക്ലേറ്റ് കണാശ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് അടിയിലും പിടിച്ചു കേട്ടോ. അപ്പോൾ ആ ഭാഗമൊക്കെ കളഞ്ഞ ശേഷമാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഗനാഷയും ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ലൈൻസ് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ എപ്പോഴത്തെയും പോലല്ല, അപ്പോൾ അതിൽ വിപരീതമായിട്ടാണ് നമ്മൾ ഇപ്പോൾ ഡെക്കറേഷൻ ചെയ്യണത്. അപ്പം ഈ ഒരു മോഡലിലേ അല്ല ഞാൻ വൈറ്റ് ചോക്ലേറ്റിൻ്റെ മുകളിൽ ഡാർക്ക് ചോക്ലേറ്റ് ഡെക്കറേറ്റ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അതെന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിങ്ങനെ മനസ്സിലൊരു മോഡലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വരച്ച് വന്നപ്പോൾ അതായില്ലെങ്കിലും വലിയ തരക്കേടില്ലാണ്ട് അങ്ങോട്ട് ആയി കിട്ടി. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ഫ്ലവേഴ്സാണ് വരച്ച് കൊടുക്കുന്നത്. ഫ്ലവേഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ മുന്നത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ വരയ്ക്കുന്നത്. പക്ഷേ എനിക്ക് ഒട്ടും അങ്ങോട്ട് സെറ്റാവാത്ത ഒരു സംഭവമാണിത്. അപ്പോൾ ക്രീമിൻ്റെ ലൂസ് ആയതുകൊണ്ടാണോ അതെന്താണെന്ന് അറിയില്ല കേട്ടോ. ഞാൻ അങ്ങോട്ട് വരച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് സെറ്റാവാറില്ല. എന്നാലും ഒപ്പിക്കാനൊക്കെയേ പറ്റുള്ളൂ നമ്മുടെ ഫ്ലവേഴ്സ്. ഫ്ലവേഴ്സ് വരച്ചെടുത്ത ശേഷം നമ്മൾ ഡെക്കറേഷൻ്റെ മുകളിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരു 4-5 എണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനത്തെ ഒരു ടൈപ്പിലേ വാഞ്ചോ കേക്ക് ഡെക്കറേറ്റ് ചെയ്യാറുള്ളത്. എപ്പോഴും നമ്മൾ മുകളിൽ ചോക്ലേറ്റ് ഡെക്കറേഷനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ വാഞ്ചോ കേക്കിലും കൂടുതലും നമ്മൾ ചെയ്യാറുള്ളത് കസ്റ്റമൈസ്ഡ് ഡെക്കറേഷൻ ആയിരുന്നു. പിന്നെ വല്ലപ്പോഴും മാത്രം ഇതുപോലെ നമ്മൾ ചോക്ലേറ്റ് ഗനാഷൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഡെക്കറേഷൻ ചെയ്യാറുള്ളൂ. ഇപ്പോൾ പിന്നെ അങ്ങനത്തെ ഡെക്കറേഷൻസൊക്കെ ചെയ്യൽ കുറവാണല്ലോ. കൂടുതലും കസ്റ്റമൈസ്ഡ് ഡെക്കറേഷൻ തന്നെയാണ് എല്ലാവരും ചെയ്യുന്നുണ്ടാവുക. പിന്നെ നമ്മളിപ്പോൾ ചെയ്തെടുക്കേണ്ടത് 3/4 കിലോൻ്റെ വാഞ്ചോ കേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് 1/4 കിലോൻ്റെ വാഞ്ചോ കേക്ക് ആയിരുന്നു. അപ്പോൾ 1/4 കിലോന് ഞാൻ വാഞ്ചോ കേക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അത് 3/4 കിലോനാക്കി എടുത്തതാണ് കേട്ടോ. അപ്പം എനിക്ക് 3/4 കിലോ തന്നെയാണ് സൗകര്യം 1 kg ചെയ്യണേക്കാട്ടിയും. അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷൻസ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റായിട്ട് ജസ്റ്റ് ഒന്ന് മാറ്റർ ചെയ്താൽ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഡെക്കറേഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കാൻ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വിട്ടുപോരുത് കേട്ടോ. ഇൻഷാ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുവിട്ടാം. താങ്ക്സ് ഫോർ വാച്ചിങ്.